स्वागत करंट अफेयर्स सीआरपीएफ डायरेक्टर जनरल आरा आद्य चौदह सीआरपीएफ डायरेक्टर जनरल कुलदीप सिंह नियमितन कुलदीप सिंह अद्हे मरक सीआरपीएफ डायरेक्टर पेर कुलदीप सिंह कुलदीप सिंह अब एने सीआरपीएफ कुलदीप सिंह अल अब अवे कल कुलदीप सिंह कल कल वा नाम ओर्त वा पेट नमुक ओके सीआरपीएफ या कल अब कल वमुक ओर्म इवे सीआरपीएफ सी उ सी कलमचा मे अवे अब सीआरपीएफ डायरेक्टर कुलदीप सिंह कुलदीप सिंह ओके अब दीपम इवे पी उ अब सीआरपीएफ कुलदीप सिंह सीआरपीएफ सी सेंट्रल आर्सर्व पोलिस फोर्स सेंट्रल रिसर्व पोलिस फोर्स अगर डायरेक्टर जनरल आदर कुलदीप सिंह अब सीआरपीएफ ना कल पुंदा पटा नोडिने पर इंटर क्रमसमाधान नील का सूक्षल सीआरपीएफ कूड़ल नीक अब तेरे जोलिक सीआरपीएफ चोदी अब क्रमसमाधान नील सूक्षा समर ओरत प्रश्न ओरत कल अल या बंधप सी कल सी कल सीआरपीएफ कल कम तेरे अब इंटे क्रमसमाधान नील इतना सूक्षा निको अल विदेश दौत्य नाम सीआरपीएफ उपयोग अब सीआरपीएफ सेंट्रल रिसर्व पोलिस फोर्स पोलिस फोर्स ओरता मे सीआरपीएफ ओके अड़ा नमुक एवरे आर नेंद्र सैन नोक अर्ध सैनिक विभाग इंडियन सैन्य अतिरती संरक्षण समाधान पालन राज्य सूरीटी युद्धकाली सैन्य सहायक इन विविध सायुध सैन ई सायुध सैन अर्ध सैनिक सैन एपयोग पटा युद्ध इवड़े इवे समाधान पालन अतिरती संरक्षण राज्य सूरीटी युद्धकाली सैन्य सहायक इन अर्ध सैनिक सैनिक विभाग नो ओके अब क्लियर आयो नम अड़े अगर क्लियर आई विचार अड़े ये इंडिया प्रधान अर्ध सैनिक सैनिक आसाम राइफल्स आसाम राइफल्स मरक आसाम राइफल्स अड़ा बॉर्डर सिक्योरिटी फोर्स केंद्र व्यवसाय सुरक्षा सेना सेंट्रल इंडस्ट्रियल सिक्योरिटी फोर्स केंद्र रिजर्व पोलिस सेना सेंट्रल रिजर्व पोलिस फोर्स इंडो टिबेटन बॉर्डर पोलिस इंडो टिबेटन आईटी बॉर्डर पोलिस नेशनल सिक्योरिटी गार्ड नाम विशद पढ़े कमांडो कड़ कमांडो ब्लैक कमांडो मत सशस्त्र सीमा बल अब रे पढ़ी एनएसजी कुछ पढ़ु मत कुछ पढ़ु बॉर्डर सिक्योरिटी फोर्स सोरी सीआरपीएफ पढ़ु बाकी डायरेक्टर या ओर सामयवुट नाशनल सूरीटी गाडि डायरेक्टर ओरत नोकू कमेंटू नाम कई क्लास पढ़े नाशनल सूरीटी गाडि डायरेक्टर या ओरत कमेंटू यूट्यूब कमेंटू नाशनल सूरीटी गाडि डायरेक्टर आरान नाम पढ़े अब केंद्र रिजर्व पोलिस डायरेक्टर पढ़े कुलदीप सिंह कुलदीप सिंह कल ओर्मिते कल धारा वरा ओके अड़े अब नमुक अर्ध सैनिक विभाग इंटेक् प्रधानमंत्री अर्ध सैनिक विभाग नाम पढ़ु आसाम राइफल्स बॉर्डर सिक्योरिटी फोर्स केंद्र व्यवसाय सुरक्षा सेना केंद्र रिजर्व पोलिस अथवा सेंट्रल रिजर्व पोलिस फोर्स इंडो टिबेटन बॉर्डर पोलिस
നാഷണൽ സെക്യൂരിറ്റി ഗാർഡ് എൻ എസ് ജി സശസ്ത്ര സീമാബൽ. അതെ, നമുക്കിതില് ബാക്കി അഞ്ചെണ്ണത്തെ കുറിച്ച് പൊതുവായിട്ടൊന്ന് പഠിച്ചു നോക്കാം. ബാക്കി രണ്ടെണ്ണത്തെ നമ്മൾ പലതവണയായിട്ട് ഒന്ന് ഇപ്പോഴും പഠിച്ചു, എൻ എസ് ജി ഇതിനു മുന്നേയും പഠിച്ചു. ആസാം റൈഫിൾസ്, ആസാം റൈഫിൾസിന്റെ പ്രത്യേകത, ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത, ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള അർദ്ധ സൈനിക വിഭാഗമാണ് ആസാം റൈഫിൾസ്. ആണ് ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള അർദ്ധ സൈനിക വിഭാഗം. ഇപ്പൊ സി ആർ പി എഫിന്റെ ഒരു പ്രത്യേകത നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ, സി ആർ പി എഫിനെ കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട്. സി ആർ പി എഫിന് എന്തൊക്കെയാ പ്രത്യേകത? സമാധാന സി ആർ പി എഫ് എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ അർദ്ധ സൈനിക വിഭാഗം, മറക്കണ്ട, ഇന്ത്യയിലെ ഏറ്റവും വലിയ അർദ്ധ സൈനിക വിഭാഗമാണ് സി ആർ പി എഫ്. ഇപ്പൊ രണ്ട് പോയിന്റ് മാറിപ്പോണ്ട, ഇന്ത്യയിലെ ഏറ്റവും വലുത് സി ആർ പി എഫ് അർദ്ധ സൈനിക വിഭാഗത്തെ. എന്നാൽ ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള അർദ്ധ സൈനിക വിഭാഗം ഏതാണെന്ന് ചോദിച്ചാൽ അത് ആസാം റൈഫിൾസാണ്. അപ്പോ ആസാം എയിലാണ് തുടങ്ങുക, പക്ഷെ ഏറ്റവും പഴതാണ്, ഏറ്റവും ആദ്യത്തെ ആസാം എയിലാണ് തുടക്കം. ഇന്ത്യയിലെ ഏറ്റവും ആദ്യത്തെ എന്ന് ഓർത്ത് വയ്ക്കാൻ ആസാമും എ ആണ് ആദ്യം എ, അത്ര ഓർത്ത് വെച്ചാൽ. കാച്ചാർ ലെവി എന്ന പേരിലാണ് ഇത് ആരംഭിച്ചത്. അത്ര പ്രധാനപ്പെട്ട പോയിന്റ് അല്ലെങ്കിലും ഓർത്ത് വയ്ക്കാം. അതിന്റെ ഡയറക്ടർ ജനറൽ നമ്മൾ പഠിക്കാം. ഞാൻ സാവധാനം എല്ലാം കൂടി ഒന്നിച്ച് പഠിച്ച് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവണ്ടെന്ന് വിചാരിച്ചിട്ടുള്ളൂ. ഒന്നോ രണ്ടെണ്ണേ ഞാൻ ഒരു ദിവസം കൂസ് കൂലി തരാറുള്ളൂ. ഡയറക്ടർ ജനറലിനെയാണ് നമുക്ക് ഓർത്ത് വെക്കണം. ഇതിന്റെ ആസ്ഥാനം ഷില്ലോങ് ആണ് കേട്ടോ. ആസാമാണ് ആസാം, ഷില്ലോങ് ആണ് ആസാം, ഷില്ലോങ്. ആസാം റൈഫിൾസ്, ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള അർദ്ധ സൈനിക വിഭാഗം, അതിന്റെ ആസ്ഥാനം എവിടെയാണ്? ഷില്ലോങ്ങിലാണ്. ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ അതിർത്തി കാത്തു സൂക്ഷിക്കുക, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ ആഭ്യന്തര സുരക്ഷ ഉറപ്പാക്കുക എന്നിവയാണ് പ്രധാന കർത്തവ്യം. അപ്പൊ വടക്ക് കിഴക്കൻ അതിർത്തി കാത്തു സൂക്ഷിക്കുന്നതും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ സൂക്ഷിക്കലുമാണ് ആരുടെ? പ്രത്യേകമായി വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. എന്താ പേര്? മറക്കണ്ട, ആസാം റൈഫിൾസ്. എവിടെയാണ് ആസ്ഥാനം? ഷില്ലോങ്. അതേസമയം സി ആർ പി എഫിന്റെ ആസ്ഥാനം എവിടെയാണ്? സി ആർ പി എഫിന്റെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്, മറക്കണ്ട. അവിടെ സെൻട്രലാണ്, സെൻട്രൽ ആയതുകൊണ്ട് എവിടെയാണ്? ന്യൂഡൽഹി. ആസാം ആയതുകൊണ്ട് ഷില്ലോങ്. നമുക്ക് വളരെ ഷില്ലോങ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം മേഘാലയയുടെ തലസ്ഥാനമാണ് ഷില്ലോങ് അല്ലെ, മേഘാലയയുടെ തലസ്ഥാനമാണ് ഷില്ലോങ്, അവിടെയാണ് ഇതിന്റെ ആസ്ഥാനം. അപ്പോ അടുത്തത് ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സാണ്. ആസാം റൈഫിൾസ് കഴിഞ്ഞു, അടുത്തത് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സാണ്. ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് ഇതും ഇന്ത്യയുടെ അതിർത്തി രക്ഷാസേനകളിൽ ഒന്നാണ്. ലോകത്തെ ഏറ്റവും വലിയ അതിർത്തി രക്ഷാസേനയാണ്. അപ്പൊ ഇന്ത്യയിലെ ഏറ്റവും വലിയ അർദ്ധ സൈനിക സേന സി ആർ പി എഫ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ അർദ്ധ സൈനിക സേന സി ആർ പി എഫ്. ഇന്ത്യയിലെ ആദ്യത്തെ അർദ്ധ സൈനിക സേന അത് ആസാം റൈഫിൾസ്. പക്ഷെ ലോകത്തെ ഏറ്റവും വലിയ അതിർത്തി സംരക്ഷണ സേന, ലോകത്തെ തന്നെ ഏറ്റവും വലിയ അതിർത്തി സംരക്ഷണ സേന എന്ന് പറയുന്നത് ഏതാണ്? അത് ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ്. മൂന്ന് മറക്കണ്ട. ഇതിന്റെ ആസ്ഥാനം എവിടെ തന്നെയാണ്? ന്യൂഡൽഹി തന്നെയാണ്. ഇതിന്റെ ആസ്ഥാനം എന്ന് പറയുന്നത് ന്യൂഡൽഹി തന്നെയാണ്. എത്ര സിമ്പിൾ ആയിട്ട് ഓർത്തു വെക്കാൻ പറ്റും. അപ്പോ ലോകത്തെ ഏറ്റവും വലിയ അതിർത്തി സംരക്ഷണ സേന അത് ഏതാണ്? അത് ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് ആണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ അർദ്ധ സൈനിക സേന സി ആർ പി എഫ് ആണ്. ഇന്ത്യയിലെ ഏറ്റവും ആദ്യത്തെ അർദ്ധ സൈനിക സേന ആസാം റൈഫിൾസ് ആണ്. ആസാം റൈഫിൾസ് വടക്ക് കിഴക്കൻ അതിർത്തിയിലാണ്, അല്ലെങ്കിൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ സംരക്ഷിക്കലാണ് പ്രധാന ജോലി. ഓക്കെ, നമുക്ക് അടുത്ത പോയിന്റിലേക്ക് കടക്കുന്നു. സിമ്പിൾ ആണ്, ഈ പോയിന്റ് ഒക്കെ നിങ്ങളുടെ മനസ്സിലേക്ക് കയറി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഓക്കെ, ക്ലിയർ ആയല്ലോ. നോട്ട് എടുക്കണം, നോട്ട് എടുത്താൽ മാത്രം പോരാ, പഠിക്കണം. കേന്ദ്ര വ്യവസായ സുരക്ഷാ സേനയുണ്ട്, സെൻട്രൽ ഇന്റലിജൻസ് പ്രൊട്ടക്ഷൻ ഫോഴ്സ്. അവിടെ നമുക്കറിയാം അത് വൻ വ്യവസായ ശാലകളുടെ സുരക്ഷയാണ് പ്രധാന ചുമതല. നേരത്തെ നമ്മൾ ആസാം വടക്ക് കിഴക്കൻ അതിർത്തി കാക്കുന്നു എന്നതുപോലെ തന്നെ ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസ് ഉണ്ട്. ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസ് അത് ഇൻഡോ ടിബറ്റൻ അതിർത്തിയാണ് കാക്കുന്നത്. ഓക്കെ, ഇത് 1962 ഇന്ത്യ ചൈന യുദ്ധത്തെ തുടർന്നാണ് നമ്മൾ ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇന്ത്യയുടെ ഹിമാലയ അതിർത്തികളുടെ സുരക്ഷയാണ് പ്രധാന കർത്തവ്യം. ടിബറ്റ് നമുക്കറിയാം ഹിമാലയത്തിന്റെ അങ്ങേ ചെരുവിലാണ്. ഇപ്പോ ഹിമാലയത്തിന്റെ അതിർത്തി കാക്കാൻ ആരാണ്? ഇൻഡോ ടിബറ്റൻ, ആ പേര് തന്നെ. ആസാം റൈഫിൾസ്
നമുക്ക് അറിയാം വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ അതിർത്തികൾ കാണാം ആ സംഭവം. ഓക്കെ, ഇനി നമുക്ക് ഒരാളും കൂടിയുണ്ട് അല്ലെ. ഇപ്പൊ നമ്മള് ആറാളെ കഴിഞ്ഞു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനി നമുക്കുണ്ട് ഒരാളും കൂടിയുണ്ട്, അതേതാണ്? സശസ്ത്ര സീമാബൽ. സശസ്ത്ര സീമാബൽ നേപ്പാൾ ഭൂട്ടാൻ അതിർത്തിയിലാണ്. നേപ്പാൾ ഭൂട്ടാൻ അതിർത്തിയിലുള്ള ഇന്ത്യയുടെ അതിർത്തി കാവൽ സേന, ഇതെല്ലാം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലാണ് കേട്ടോ. ഈ അർദ്ധസൈനിക വിഭാഗങ്ങളൊക്കെ തന്നെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലാണ്. ഇപ്പൊ സശസ്ത്ര സീമാബൽ നേപ്പാൾ ഭൂട്ടാൻ അതിർത്തി ഓർത്തു വെക്കുക. സശസ്ത്ര സീമാബൽ നേപ്പാളിന്റെയും ഭൂട്ടാന്റെയും അതിർത്തിയിലാണ്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾക്ക് ആസാം റൈഫിൾസ് ആണ്. ഹിമാലയം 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 ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസ് ആണ്. ആ ടിബറ്റ് എന്ന് അവിടെ തന്നെ വരുന്നുണ്ട്, അവിടെ തന്നെ ഹിമാലയം എന്ന് കിട്ടും. ആസാം വടക്ക് കിഴക്കൻ എന്നുണ്ട്, അവിടെ തന്നെ വടക്ക് കിഴക്കൻ എന്ന് കിട്ടും. പക്ഷെ സശസ്ത്ര സീമാബൽ അങ്ങനെ ഓർത്തു വെക്കാൻ പറ്റില്ല, അവിടെ നേപ്പാളും ഭൂട്ടാനുമാണ്. അതൊന്ന് ആലോചിച്ചാൽ മതി. മറ്റതൊക്കെ പൊതുവായ അതിർത്തി, ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ്. അത് കഴിഞ്ഞാൽ പിന്നെ അതിർത്തികളിൽ കാവലുള്ളത് പ്രധാനമായും നാലാളുകൾ. സി ആർ പി എഫ്, അത് ആവശ്യത്തിന് മാത്രമേ അതിർത്തിക്ക് പോകേണ്ട ആവശ്യം. നാട്ടിലത്തെ ആഭ്യന്തര പ്രശ്നം അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ കൂടിയിട്ടാണ് നമുക്കറിയാം. അതല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് ജോലി അതിനൊക്കെ കൂടിയിട്ടാണ് സി ആർ പി എഫ് പോവാറ്. പിന്നെ ഉള്ളത് മൂന്നാളുകൾ. ആ മൂന്നാളുകളിൽ നമുക്കറിയാം ഇൻഡോ ടിബറ്റൻ, അത് ഹിമാലയത്തിന്റെ കാവലാണ്, കാരണം ടിബറ്റ് ഹിമാലയത്തിന്റെ ഭാഗത്താണ്. ആസാം റൈഫിൾസ് വടക്ക് കിഴക്കനാണ്. ഇനി നേപ്പാളിന്റെയും ഭൂട്ടാന്റെയും അതിർത്തിയിലുണ്ട്, അതാരാണ്? സശസ്ത്ര സീമാബൽ. സശസ്ത്ര സീമാബൽ. ഓക്കെ, നമുക്കറിയാം ഭൂട്ടാനിൽ നിന്നാണ് പണ്ട് ഗൂർഖകൾ വന്നിരുന്നത് അല്ലെ. ഗൂർഖകൾ, ഗൂർഖകളുടെ അടുത്ത് എപ്പോഴും ഒരു വാൾ ഉണ്ടാവും, അസ്ത്രം ഉണ്ടാവും, വാളുണ്ടാവും എന്നോർത്താൽ മതി. സശസ്ത്ര സീമാബൽ, അസ്ത്രം, വാള്. അങ്ങനെ ആലോചിച്ച ഒരു ആയുധം ഉണ്ടാവും. ഭൂട്ടാനാണ്, ഗൂർഖകളാണ്, അവരുടെ അടുത്ത് എപ്പോഴും ഒരു വാളുണ്ടാവും. സശസ്ത്ര സീമാബൽ. അപ്പോ നേപ്പാൾ, ഭൂട്ടാൻ. ഇനി ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന, ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്നത് ഓൾഡസ്റ്റ്, അത് ആസാം റൈഫിൾസ് ആണ്. ഏറ്റവും വലുത്, ലാർജ് ആയിട്ടുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ അർദ്ധസൈനിക സൈനിക വിഭാഗം, അത് സി ആർ പി എഫ് ആണ്. ഇനി ഒന്നും കൂടി ഉണ്ടല്ലോ, ഏറ്റവും ലോകത്തെ ഏറ്റവും വലിയ അതിർത്തി സേന, അതേതാണ്? ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ്. ഇന്ത്യ ചൈന ആക്രമണത്തെ, യുദ്ധത്തെ തുടർന്നുണ്ടായ ഇതേതാണ്? അത് നമുക്കറിയാം. അത് ഇന്ത്യ ചൈന യുദ്ധത്തെ തുടർന്ന്, ടിബറ്റ് ചൈനയിലാണ്. അപ്പോ ഇൻഡോ ടിബറ്റൻ, അതാണ് ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസ്. ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസ് അങ്ങനെയാണ് ഉണ്ടായിട്ടുള്ളത്. ഓക്കെ, അപ്പൊ നമ്മൾ ഏകദേശം അതിനെ കുറിച്ച് പഠിച്ചു. ഇനി നമുക്ക് അടുത്ത ചോദ്യം ഏതാണ്? 2019 ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരം ആർക്ക് എന്നുള്ളതാണ്. 51st മറക്കണ്ട. 2019 ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരം എന്ന് പറയുന്നത് 51st പുരസ്കാരമാണ്. 51, വളരെ എളുപ്പത്തിൽ ഓർക്കാം. ആർക്കായിരുന്നു അത്? രജനീകാന്തിനായി. ആർക്കായിരുന്നു അത്? രജനീകാന്ത്. പേര് മറക്കണ്ട, രജനീകാന്തിനായിരുന്നു അല്ലെ. നമ്മുടെ ചൈ മന്നൻ രജനീകാന്തിനായിരുന്നു ആ സമ്മാനം. 2019 ദാദേ സാഹിബ് ഫാൽക്കെ പുരസ്കാരം, 109th പുരസ്കാരം, ദാദേ സാഹിബ് ഫാൽക്കെ, സോറി, 51st പുരസ്കാരം ആർക്കായിരുന്നു? രജനീകാന്തിന്. 2018 അത് രൺവീർ സിംഗിനായി. രജനീകാന്തിനെ നമ്മൾക്ക് ഓർത്തു വെക്കാൻ പറ്റും. 51st ദാദാ സാഹിബ്, ദാദയാണല്ലോ രജനീകാന്ത്. പല സിനിമകളിലും ദാദകളെ അമർത്തുന്ന, അല്ലെങ്കിൽ ഒരു വലിയ ദാദയുടെ ഭാവത്ത് തന്നെയാണ്. 2018 ദാദേ സാഹിബ് ഫാൽക്കെ എക്സലൻസ് അവാർഡ് നേടിയ നടൻ ആരാണ്? അത് രൺവീർ സിംഗ് ആണ്. രൺവീർ സിംഗ് പത്മാവത് എന്നുള്ള സിനിമ കണ്ടിട്ടുണ്ടോ നിങ്ങള് അല്ലെ? ഒരുപാട് വിവാദങ്ങൾക്കും കോളിലൊക്കെ ഉണ്ടായതിനു ശേഷം പ്രസിദ്ധീകരിച്ച സിനിമയാണ് പത്മാവത്. ആ പത്മാവതിലെ രൺവീർ സിംഗ്, പത്മാവത്, പത്മാവതിലെ രൺവീർ സിംഗാണ്. അപ്പോ അത് രൺവീർ സിംഗ് ഇങ്ങനെ ഓർത്ത് വെക്കുക. അയാളും ദാതാവാണ്, വീരനാണ്, വീരന്മാരെയാണല്ലോ പൊതുവെ ദാദ എന്ന് പറയുന്നത് അല്ലെ. അത്യാവശ്യം ദാദ കളിക്കുന്ന ആൾക്ക് നല്ല ധൈര്യമൊക്കെ വേണം. രൺ എന്ന് പറഞ്ഞ യുദ്ധം, പലപ്പോഴും അവരെന്തായിരിക്കും, ദാദമാരൊക്കെ പലപ്പോഴും തെരുവിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലോ യുദ്ധത്തിലായിരിക്കും. അപ്പൊ അത് ഓർത്താൽ മതി. രൺവീർ സിംഗ് പത്മാവത്. 2018 രൺവീർ സിംഗ്, 2019 രജനീകാന്ത്. ഇതാണ് ദാദേ സാഹേബ് ഫാൽക്കെ പുരസ്കാരം കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ഇന്ത്യൻ ചലച്ചിത്ര രംഗത്ത് നൽകിയ
ആജീവനാന്ത സംഭാവനകളെ മാനിച്ചാണ് ഭാരത സർക്കാർ സമ്മാനിക്കുന്ന പുരസ്കാരമാണ് ദാദേ സാഹിബ് ഫുൽക്കെ പുരസ്കാരം. ദാദേ സാഹിബ് പുരസ്കാരം എന്ന് പറയുന്നത് എന്താണ്, ഇന്ത്യൻ ചലച്ചിത്ര രംഗത്ത് നൽകിയ ആജീവനാന്ത സംഭാവനകളെ മാനിച്ചിട്ടാണ്. ഈ ദാദേ സാഹിബ് ഫാൽക്കെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്, അദ്ദേഹത്തെയാണ് നമ്മൾ ഇന്ത്യൻ ചലച്ചിത്രത്തിന്റെ പിതാവായി വിശേഷിപ്പിക്കുന്നത്. ഇന്ത്യൻ ചലച്ചിത്രത്തിന്റെ പിതാവാണ് ആരാണപ്പോ, ദാദേ സാഹിബ് ഫാൽക്കെ. അദ്ദേഹത്തിന്റെ 100-ാമത്തെ ജന്മവാർഷികമായിരുന്നു 1969. അന്ന് മുതലാണ് ഈ സമ്മാനം നടത്തി കൊടുക്കാൻ തുടങ്ങിയത്. ആരായിരുന്നു ഇദ്ദേഹം? ചലച്ചിത്ര നിർമ്മാതാവായിരുന്നു, സംവിധായകനായിരുന്നു, തിരക്കഥാകൃത്തായിരുന്നു. ആദ്യത്തെ ചിത്രം രാജാ ഹരിശ്ചന്ദ്രയാണ്. ദാദേ സാഹിബ് ഫാൽക്കെയുടെ ആദ്യത്തെ ചിത്രം എന്ന് പറയുന്നത് രാജാ ഹരിശ്ചന്ദ്രയാണ്. രാജാ ഹരിശ്ചന്ദ്രയ്ക്ക് മറ്റൊരു പ്രത്യേകതയുണ്ട്, ഭാരതത്തിലെ ആദ്യ മുഴുനീള ഫീച്ചർ ചലച്ചിത്രം അതേതാണ്, രാജാ ഹരിശ്ചന്ദ്രയാണ്. അപ്പൊ ഭാരതത്തിലെ ആദ്യ മുഴുനീള ഫീച്ചർ ചലച്ചിത്രമാണ് രാജാ ഹരിശ്ചന്ദ്ര. അതിലാണ്, അതിൽ അഭിനയിച്ചുകൊണ്ടാണ് ആരുടെ അരങ്ങേറ്റം, നമ്മുടെ ഇന്ത്യൻ ചലച്ചിത്രത്തിന്റെ പിതാവെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ദാദാ സാഹിബ് ഫാൽക്കെയുടെ അരങ്ങേറ്റം. ദാദാ സാഹിബ് ഫാൽക്കെയുടെ അരങ്ങേറ്റം. അടുത്തത് മീറ്റ് ഇന്ത്യ എന്ന പേരിൽ ഇന്ത്യയെ ഒരു വേൾഡ് ക്ലാസ് മൈസ്, മൈസ് എന്ന് പറഞ്ഞാൽ എരിയുമായി ബന്ധപ്പെട്ടതല്ല കേട്ടോ, മീറ്റിങ്ങുകൾ, ഇൻസെന്റീവ്സ്, കോൺഫറൻസ് ആൻഡ് എക്സിബിഷൻസ്. എന്താ മൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മൈസിൽ ആരൊക്കെ ഉണ്ട്, മൈസിൽ മീറ്റിംഗ് ഉണ്ട്, ഇൻസെന്റീവ്സ് ഉണ്ട്, കോൺഫറൻസ് ഉണ്ട്, ഇവന്റ്സ് ഉണ്ട്. അപ്പോ മീറ്റ് ഇൻ ഇന്ത്യ, ആ പ്രോഗ്രാമിന്റെ പേരാണ് മീറ്റ് ഇൻ ഇന്ത്യ, ഓർത്തു വെക്കട്ടാ. അതായത് ഇതൊക്കെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട യാത്രകളാണ്, മീറ്റിംഗ് ആവട്ടെ, ഇൻസെന്റീവ് ആവട്ടെ, കോൺഫറൻസ് ആവട്ടെ, എക്സിബിഷൻ ആവട്ടെ, ഇതെല്ലാം തന്നെ എന്തുമായി ബന്ധപ്പെട്ട മീറ്റിംഗ്, എന്താണ്, ബിസിനസ്സുമായി ബന്ധപ്പെട്ടതാണ്. എല്ലാം തന്നെ എന്തുമായി ബന്ധപ്പെട്ടതാണ്, ബിസിനസ്സുമായി ബന്ധപ്പെട്ടതാണ്. ഓക്കെ, അതുപോലെ മീറ്റിംഗ്, മീറ്റിംഗ് നമുക്കറിയാം, സാധാരണ മീറ്റിംഗ് തന്നെ. ഇൻസെന്റീവ്സ്, ഇൻസെന്റീവ്സ് എന്താണ്, പ്രൊഫഷണൽസുകൾക്ക് ഒരു എന്താ പറയാ, ഒരു പ്രോത്സാഹനമായിട്ട് ഇൻസെന്റീവ് കൊടുക്കും, അതും എന്തായിരിക്കും, വിദേശ ടൂറുകളായിരിക്കും കമ്പനികൾ കൊടുക്കുക. കോൺഫറൻസ്, കോൺഫറൻസ് എന്ന് പറഞ്ഞാൽ ഒരു പ്രധാന ആശയവിനിമയം നടത്തുന്നതിന് വേണ്ടി കമ്പനികൾ പലപ്പോഴും ടൂറിസ്റ്റ് പ്ലേസുകളിലാണ് കോൺഫറൻസ് നടത്തുക. എക്സിബിഷൻസ്, അവരുടെ പ്രൊഡക്റ്റ് എക്സിബിറ്റ് ചെയ്യും. ഇപ്പൊ നമുക്ക് ദുബായിലൊക്കെ നമ്മൾ എക്സിബിഷൻസ് നടത്താറില്ലേ, ആളുകൾ അവരുടെ പ്രൊഡക്റ്റൊക്കെ എക്സിബിഷൻ നടത്താറില്ലേ. അപ്പൊ ഇവിടുന്നൊക്കെ പലപ്പോഴും നമുക്കറിയാം നമ്മുടെയൊക്കെ സുഹൃത്തുക്കൾ ചിലപ്പോൾ അവിടെ എക്സിബിഷന് പോകാറുണ്ട് അല്ലെ. അപ്പോ ഇതൊക്കെ എന്തുമായി ബന്ധപ്പെട്ടതാണ്, വ്യവസായവുമായി ബന്ധപ്പെട്ട യാത്രകളാണ്. അപ്പൊ ഈ മീറ്റിംഗിനും ഇൻസെന്റീവ്സിനും കോൺഫറൻസിനും എക്സിബിഷനും ഇന്ത്യ പറ്റും എന്നറിയിപ്പിക്കാൻ വേണ്ടി മീറ്റ് ഇൻ ഇന്ത്യ എന്ന പേരിൽ എന്ത് നടത്തിയിട്ടുണ്ട്, ഒരു വേൾഡ് ക്ലാസ് മൈസ് കേന്ദ്ര ടൂറിസം മന്ത്രാലയം ക്യാമ്പയിൻ ആരംഭിച്ചു. എല്ലാ മേഖലകളിലെയും മികച്ച പ്രൊഫഷണലുകളെ ആകർഷിക്കുന്ന ബിസിനസ് ടൂറിസമാണ് ഇതിനെ, ബിസിനസ് ടൂറിസം എന്നാണ് പറയുന്നത്, ഒരു ബിസിനസ് ടൂറിസം. ഓക്കെ, അപ്പൊ മൈസ് എന്നാണ് അതിന്റെ പേര്, മൈസ് എന്നാണ്, മൈസ് എന്ന് പറഞ്ഞാൽ മീറ്റിംഗ്, ഇൻസെന്റീവ്സ്, കോൺഫറൻസ് ആൻഡ് എക്സിബിഷൻസ്. അത് നടത്താൻ വേണ്ടിയിട്ട് നല്ല ഒരു ഡെസ്റ്റിനേഷൻ ആണ് ഇന്ത്യ എന്നറിയാൻ മീറ്റ് ഇൻ ഇന്ത്യ എന്നാണ് ആ പദ്ധതിയുടെ പേര്, കേന്ദ്ര ടൂറിസം മന്ത്രാലയത്തിന്റെ പദ്ധതിയാണ്. ഓർത്തു വെക്കാൻ വളരെ എളുപ്പമാണ്, മൈസിലുമുണ്ട് മീറ്റ്, ഇതിലുമുണ്ട് മീറ്റ്. നമുക്ക് ഏറ്റവും അവസാനമായി നമ്മളിന്ന് പറയാൻ പോകുന്നത് ചിത്രശലഭത്തെ കുറിച്ചാണ്. 2021 മാർച്ചിൽ പശ്ചിമഘട്ടത്തിലാണ് ഒരു പുതിയ ഇനം ചിത്രശലഭത്തെ കണ്ടെത്തിയിട്ടുള്ളത്. അങ്ങനെ തന്നെയാണോ വായിക്കാന്നറിയില്ല, ഒപ്പലോ നക്കാദുബ. ഇനി നമുക്കറിയാം സിംഹള രാമസ്വാമി സദാശിവൻ എന്നാണ് പേര്. ഒപ്പലോ നക്കാദുബ പുതിയ ചിത്രശലഭത്തിന്റെ പേരാണ്. ചിത്രശലഭത്തെ കാണാനൊക്കെ ഭംഗിയുണ്ട്, രസമുണ്ട്, പക്ഷെ ഈ പേരോ ഒരു കടിച്ച പൊട്ടാത്ത പേര് അല്ലെ. ഒപ്പലോ പലപ്പോഴും നമുക്കറിയാം നക്കാദുബ അല്ലെ, നമ്മൾ എങ്ങനെ ഓർത്തു വെക്കുക ഈ ഒപ്പലോ നക്കാദുബ സിംഹള രാമസ്വാമി സദാശിവൻ എന്നുള്ളത് നമ്മൾ എങ്ങനെയാ ഓർത്തു വെക്കുക? ഒന്നാമത് നീളമുള്ള ഒരു പേരാണ്, അങ്ങനെ ഓർത്തു വെക്കുക. അപ്പൊ നിങ്ങളുള്ള മറ്റു പേരുകൾ വന്നാലോ, ചിത്രശലഭത്തിന് ഒരു ചെറിയ ചിത്രശലഭത്തിനാണ് ഇത്രയും വലിയൊരു പേരിട്ടിരിക്കുന്നത് ഓർമ്മിച്ചു വെക്കാം. മറ്റത് ഒപ്പലോ നക്കാദുബ
ഓക്കെ, അവിടെ എന്തൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്? ഒപ്പ്ലോ അല്ലേ, ഉപ്പ്, നക്കാതുബ അല്ലേ. ചില ആളുകൾ കണ്ടിട്ടില്ലേ കൈ ഇതിന്റെ മുകളില് അമർത്തും, സ്റ്റാമ്പ് ഒട്ടിക്കും. ഇപ്പോ നിങ്ങൾ ഒരു കാര്യം ആലോചിച്ചാൽ മതി, ഒരു ചിത്രശലഭത്തിന്റെ സ്റ്റാമ്പ് അത് നാവിന്റെ മുകളിൽ നക്കിയിട്ട് അല്ലെ. ചില ആളുകൾ പണ്ട് സ്റ്റാമ്പ് നാവിന്റെ മുകളിൽ നക്കും, എന്നിട്ട് അവിടെ ഒട്ടിച്ചു, എന്നിട്ട് അതിന്റെ മുകളിൽ ഉപ്പിട്ടു. അപ്പോ ഓർത്ത് വെക്കണ്ട, ഞാനിത് മോശമാണെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട, ഓർത്ത് വെക്കാൻ പറഞ്ഞേ ഉള്ളൂ. നാവ്, നാക്ക്, നാക്കിൽ സ്റ്റാമ്പ് ഒട്ടിച്ചു അല്ലെ. നാക്കിലെ ആ ഉമിനീര് പറ്റിച്ച് നമുക്ക് തന്നെ ഒരു വെറുപ്പ് തോന്നുന്നുണ്ടാവും. ഉമിനീര് പറ്റിച്ച് നമ്മൾ എന്ത് ചെയ്തു, അവിടെ സ്റ്റാമ്പ് ഒട്ടിച്ചു, എന്നിട്ട് അതിന്റെ മുകളിൽ കൂടെ ഒപ്പിട്ടു. ആ സ്റ്റാമ്പ് ചിത്രശലഭത്തിന്റെ സ്റ്റാമ്പാണ്. അങ്ങനെ ഓർമ്മിച്ചാ മതി. ഒപ്പലോ നക്കാധുബ സിംഹള രാമസ്വാമി സദാശിവ. തമിഴ്നാട്ടിലെ സംസ്ഥാന ചലച്ചിത്രം ശിലവം എന്ന് പറയുന്നത് തമിഴ് സ്റ്റൈലന്മാരല്ലേ, സ്റ്റൈലിന്റെ മന്നന്മാരല്ലേ, യുമേൻ. തമിഴ്നാട്ടിലെ ചിത്രശലഭം യുമേൻ ആണ്, തമിഴ് യുമേൻ, തമിഴ് മറവൻ, തമിഴ് പോരാളി എന്നും അറിയപ്പെടുന്നു. നമ്മുടെ സംസ്ഥാന ശലഭം ബുദ്ധമയൂരി, നിങ്ങൾക്കറിയാലോ. ഓർത്തു വെക്കാൻ, മയൂരി എന്ന് പറഞ്ഞാൽ അത്ര അഴകളാണ്, ഇതാണ് ബുദ്ധമയൂരി. അഴകനല്ലേ, എന്തൊരു ഭംഗി. മയൂരി, മയൂരം എന്ന് പറഞ്ഞാൽ എന്താണ് നമുക്കറിയാം. മയൂരം എന്ന് പറഞ്ഞാൽ ആരാ, ആ പീലിയൊക്കെ വെള്ളത്തിൽ നിൽക്കുന്ന മയിലാണ്. ബുദ്ധമയൂരി വളരെ എളുപ്പം, മയൂരി എന്ന് ഓർമ്മിച്ച ചന്ദ്രം ബുദ്ധമയൂരിയാണ്. പാപ്പിലോണി, പാപ്പിലിയോണിയുടെ കുടുംബമാണ്, പാപ്പിലിയോണിയുടെ കുടുംബമാണ്. പ്യൂപ്പയിൽ നിന്നാണ് ആരുണ്ടാവുന്നത്, ചിത്രശലഭം ഉണ്ടാവുന്നത്. അപ്പത്തോളത്താ മതി, പാപ്പിലിയോ, പാപ്പിലിയോണിയുടെ കുടുംബമാണ്, അല്ലെങ്കിൽ പാപ്പിയുടെ കുടുംബമാണ് എന്ന് ഓർമ്മിച്ചാ മതി. സുഹൃത്തായിട്ട് പാപ്പിന്റെ ഇരിക്കുക, ഇപ്പൊ പാപ്പിയുടെ കുടുംബമാണ് ബുദ്ധമയൂരി എന്ന് ഓർമ്മിച്ചാ മതി. ഇവിടെ പാപ്പിലിയോണിയുടെ കുടുംബത്തിലെ ഒരംഗമായ ചിത്രശലഭമാണ്. ഓക്കെ, അപ്പോ റെഡി ആയിക്കോളൂ. അടുത്ത ക്ലാസ് നിങ്ങൾക്ക് പ്രധാനപ്പെട്ട 20 ചോദ്യങ്ങളാണ്. ഇതുവരെ കഴിഞ്ഞതും ഇനി ഉള്ള പി എസ് സി ബുള്ളറ്റിൽ നിന്നുമുള്ള ഒരു 20 മുതൽ 25 ചോദ്യങ്ങൾ വരുന്ന ഒരു ചെറിയ ക്വിസാണ്. പങ്കെടുക്കണം, യൂട്യൂബിൽ ഉണ്ടായിരിക്കും. അത് സാധ്യതയുള്ള ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കും അടുത്ത ക്ലാസ്. അത് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ കറണ്ട് അഫയേഴ്സ് വീണ്ടും തുടരും. അടുത്ത ക്ലാസ്സും കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട ഒരു ക്വിസാണ്. ഓക്കെ, വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ് കാണാം. ഇത് മുഴുവൻ നന്നായി പഠിക്കുക, നല്ല രീതിയിൽ നോട്ട് എടുക്കുക, ഇടയ്ക്കിടയ്ക്ക് ആവർത്തിക്കുക. ഞാൻ പറഞ്ഞിട്ട് കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട് നമ്മൾ എന്ത് വെച്ചിട്ടുണ്ട്, ഒരു ചെറിയ ക്വിസ് വെച്ചിട്ടുണ്ട്. അത് ഓരോ 3 ദിവസം കൂടുമ്പോഴും ക്വിസിലേക്ക് പുതിയ പുതിയ ക്വസ്റ്റ്യൻസ് ആഡ് ചെയ്യും. അപ്പൊ സ്ഥിരമായി നിങ്ങൾ ആ ക്വിസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഓർമ്മയിലേക്ക് അങ്ങനെയും വരും. നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈലിൽ ഓൺലൈൻ ആയിട്ട് ചെയ്യാൻ പറ്റാവുന്ന വിധത്തിലാണ്. നിങ്ങളുടെ ആവറേജ് സ്കോർ ബെറ്റർ ആവുന്നതിന് അവിടെ ഒരു സ്കോർ വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ പേരും സംവിധാനവും കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ആ സ്കോർ നിങ്ങൾക്ക് അറിയാം, നിങ്ങളുടെ ആവറേജ് സ്കോർ കൂടുന്നുണ്ടോ കുറയുന്നുണ്ടോ എന്നുള്ളത്. ഓക്കെ, താങ്ക് യു. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ് കാണാം. അപ്പൊ അതുവരെ നന്നായി പഠിക്കുക, ഇത് കേട്ടാൽ പോരാ, നന്നായി പഠിക്കണം. പിന്നെ നിങ്ങളോട് എനിക്ക് വീണ്ടും പറയാനുള്ളത്, പറ്റുമെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യണം. നിങ്ങളുടെ കമന്റ്സ് ഉണ്ടെങ്കിൽ ഈ വീഡിയോന്റെ ചുവടിൽ തന്നെ കമന്റ്സ് കൊടുക്കണം, ലൈക്ക് ചെയ്യണം. ഓക്കെ, താങ്ക് യു ആൾ.